പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ജോഷി, നമ്മൾ ഇന്നങ്ങോട്ട് ഇന്ന് ഞങ്ങൾ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായ ഒരു സ്ഥലമാണ്. ഒരു വെള്ളച്ചാട്ടം, അത് ഒരു കാടിൻ്റെ അകത്താണ് അല്ലേ. അപ്പം ഏകദേശം 3 കിലോമീറ്റർ നമ്മൾ നടന്നാണ് ആ ഒരു പർട്ടിക്കുലർ സ്പോട്ടിൽ എത്തുന്നത്. അപ്പം നിങ്ങളെയും കൂടെ ആ സ്ഥലം ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ സ്ഥലപ്പേര് പറയണ്ടേ? അത് തന്നെ സ്ഥലപ്പേര്. അപ്പം നിങ്ങളെ കൂടെ ആ സ്ഥലം ഒന്ന് പരിചയപ്പെടാൻ ഞങ്ങൾ വിചാരിച്ചു. അപ്പം സ്ഥലപ്പേരെന്ന് പറഞ്ഞാൽ ആലി വീണ കുത്ത് എന്നാണ് ഇതിനെ പറയുന്നത്. തലക്കോട് നിന്ന് കുറച്ച് മുന്നോട്ട് വരുമ്പോഴത്തേനെ ആലി വീണ കുത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. ആ സ്ഥലത്ത് നിന്ന് കുറച്ചൊരു മുന്നോട്ട് പോകുമ്പോൾ, അതായത് നമ്മൾ 3 കിലോമീറ്റർ നടന്ന് മുന്നോട്ട് പോകുമ്പോൾ ഒരു വെള്ളച്ചാട്ടം, ആ വെള്ളച്ചാട്ടത്തിലാണ് ഇന്ന് ഞങ്ങൾ പോകാൻ പോകുന്നത്. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് മുന്നോട്ട് ഇനിയും കാണാം വഴിയിലോട്ട് എങ്ങനെയാ പോകുന്നതെന്നും പിന്നെ അവിടുത്തെ പ്രയാസങ്ങളും എല്ലാം നമുക്കൊന്ന് കാണാം. കോതമംഗലം 3 റൂട്ടിൽ തലക്കോട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അതായത് നമ്മുടെ നേര്യമംഗലം എത്തുന്നതിന് മുന്നേ തലക്കോട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് നമുക്ക് അകത്തേക്ക് ഒരു വഴി കയറി വരണം. അതൊരു ഫോറസ്റ്റ് ഡിവിഷനാണ്. ഇതിൻ്റെ അകത്ത് കയറി നമ്മൾ കുറച്ച് വന്ന് കഴിയുമ്പോൾ നമുക്ക് രണ്ട് സൈഡിലും പാറക്കൂട്ടങ്ങളും കാടും മൊത്തമായിട്ട് കാണാം. അതിൽ കുറച്ച് മുമ്പിലേക്ക് വരുമ്പോഴായിട്ടാണ് ഈ സ്ഥലം നിൽക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിങ്ങനെ ആലി വീണ കുത്തിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് കാട്ടിലോട്ട് ഉള്ളിലോട്ട് കയറണം, വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ 2.5 കിലോമീറ്റർ ഞങ്ങൾ നടന്ന ആ ഒരു സ്പോട്ട് നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവുകയാണ്. ഇതാർക്കും അങ്ങനെ അറിയത്തില്ലെന്ന് തോന്നുന്നു ബ്രോ. ഇതൊരു ഹിഡൻ സ്പോട്ടാണ്, അധികം ആളുകൾക്ക് അറിയില്ല. ഇവിടെ ലോക്കലായിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് ഇതിനെപ്പറ്റി അറിയത്തുള്ളൂ. ലോക്കലായിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് ഇതിനെപ്പറ്റി അറിയത്തുള്ളൂ. അനന്ത് ബ്രോ പറഞ്ഞതുപോലെ ആ ഒരു സ്ഥലമാണ് ഞങ്ങൾ ഇന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മൊത്തം കാണുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അടുത്ത ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കേണ്ടതിന്. അപ്പം ഞങ്ങളുടെ യാത്ര ഇവിടെ നിന്ന് തുടങ്ങുന്നു. ഇവിടെ കാട്ടിൽ ഇതുണ്ടോ? കാലില്ല, അട്ട അടിക്കൂ. അല്ല, അട്ടയുടെ ശല്യം ഞങ്ങളിങ്ങനെ ഒരു രക്ഷയില്ല കേട്ടോ. കുറച്ച് നമ്മൾ മുന്നോട്ട് ഇങ്ങനെ വരുമ്പോ ഒരു കുത്തനെയുള്ള പാറക്കെട്ടുകളുടെ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ട പോലെ വെറും അങ്ങിങ്ങുള്ള പാറയല്ല, ഇത് ഫുൾ പാറ തന്നെയാണ്. ഈ മല തന്നെ പാറയും കൊണ്ട് കവർ ചെയ്തിരിക്കുകയാണ്. എന്നാണ്ട് നമുക്ക് ഇപ്പം ഒരു കാര്യമാണ് ജോഷ ശ്രദ്ധിക്കണേ, തെന്നല്ലേ, തെന്നിയാൽ താഴെ നല്ല കുത്തനെയുള്ള ഗേറ്റമാണ്. ഒന്ന് പായൽ വെള്ളം വരുന്നതാണ്, പായൽ വീണ് വെള്ളം വീണ് പായലായിട്ടുണ്ട്. അതൊന്ന് ഇത് മാത്രമേ ഉള്ളൂ. ഈ ചെങ്കുത്തായിട്ടുള്ള പാറയുടെ മേളിൽ കയറുമ്പോഴത്തേനെ ഇത് വേറെ ത്രില്ല് തന്നെയല്ലേ. സിജോയും ബോസ്റ്റാനും അണച്ചു തുടങ്ങി, ഞാൻ ഏകദേശം അണയ്ക്കാൻ തുടങ്ങി. ഞങ്ങള് കേറുകയാണ്. നിങ്ങൾ വിശ്വസിച്ച് കാണാൻ പറ്റും കണ്ടോ, സ്ഥലത്തിന്റെ ബ്യൂട്ടി കണ്ടോ. നിങ്ങള് പോരുത് പായ കുറഞ്ഞു കുറഞ്ഞ ബാക്കി പോലെ താണ്ട്. ഇതിന്റെ ഇടയ്ക്കൂടെ ഒക്കെ നീരുറവ ഒരു അരുവി ഒഴുകി വരുന്നുണ്ട്. അതുകൊണ്ട് മേലിലും ഈ പാറയുടെ മണ്ടക്കൂടെ നീരൊഴുകി ഒഴുകി വന്നോണ്ടിരിക്കുക. പിന്നെ സ്ഥലം കണ്ടു. ഇവിടെ വരുമ്പോ തന്നെ നമ്മൾ ശരിക്കും ആ ഒരു എക്സൈറ്റ്മെന്റ് ഫീൽ ചെയ്യുന്നുണ്ട്. ലിറ്ററലി വി ആർ ഗോട്ട് ത്രിൽ യു അപ്പ്. ഈ വീഡിയോ അപ്പം നിങ്ങൾ മൊത്തം കാണുക. നോക്കാ സ്ഥലത്തിന്റെ ബ്യൂട്ടി. 2 കിലോമീറ്ററും കൂടെ നടക്കാനുണ്ട് ഇനി. ഇവിടെ തന്നെ ഫോട്ടോ സെക്ഷനൊക്കെ പലരും ആരംഭിച്ചു കഴിഞ്ഞു കേട്ടോ. ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആൾക്കാരെടുക്കാം. ജോഷി, നമ്മൾ അന്വേഷിച്ച് നടക്കുന്ന ആ സ്ഥലം അതാണോ അവിടെ? ഓണ്ട് അവിടെ കാണുന്ന ആ ഒരു സ്ഥലമാണ്, അതാണ് ഞങ്ങളുടെ ടാർഗറ്റ്. അവിടുത്തെ ആ വെള്ളച്ചാട്ടമാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു പകുതി വരെ ഞങ്ങൾ എത്തിയുള്ളൂ. ആ പകുതി നമ്മൾ വരുമ്പോൾ തന്നെ ഈ പാറകൾ കൊണ്ട് ചുറ്റും കിടക്കുവാണോ. സ്ഥലം ഇവിടെ തന്നെ ഉണ്ടല്ലോ. ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ എന്ന് പറയുന്ന എന്താ പറയുക, ബിയോണ്ട് ഡിസ്ക്രിപ്ഷൻ. അടിപൊളി കേട്ടോ. ഇവിടെ തന്നെ വരുമ്പോൾ നമുക്ക് ആ മനസ്സിലുള്ള ഒരു കുളിർമയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ഗൈസ്, അപ്പം നമ്മൾ ഇവിടെ വന്നപ്പോൾ തന്നെ നമ്മുടെ ചുറ്റിനും പാറയാണ്. നമ്മൾ ഇങ്ങനത്തെ ഒരു ഇത് കണ്ടിട്ടില്ല. കാരണം ഒന്ന് ഈ കോറി പാറ പൊട്ടിക്കുന്നിടത്തൊക്കെ കണ്ടിട്ടുള്ളൂ, ഈ ഒരു പാറമടയുടെ ഫീലൊക്കെ. ഇത് ഫുൾ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് ഈ കാടിനെ ചുറ്റി നിൽക്കുന്ന ഒരു സൈഡ് മൊത്തം പാറമടയാണ്, പാറയാണ്.
നമുക്ക് പോകാനുള്ളതെന്ന് പറഞ്ഞാൽ അതാണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം കൊത്തുവീട്. അത് തന്നെ സിജോ പറഞ്ഞ പോലെ ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. ചെറുത് കാണാം. സിജോ അത് കാണിക്കും നിങ്ങളെ. കേട്ടോ സിജോ സൂം ചെയ്ത് കാണിച്ചോ. ആ ഒരു വെള്ളച്ചാട്ടമാണ്, അതാണ് ഞങ്ങളുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. അവിടെയാണ് ഞങ്ങൾ ഇന്ന് പോകുന്നത്. ഇവിടെ നോക്കുമ്പോഴത്തെ സിമ്പിൾ ആണ് ഒരു ചെറിയ ഇത്. പക്ഷെ ഇവിടെ നിന്ന് ഈ കാട് മൊത്തം കയറി നമ്മൾ അങ്ങ് വരെ പോകാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പൊ ഇനി ബാക്കി വഴി കാണിക്കാം. നമ്മൾ ഇതുവഴി കയറി ചെല്ലുമ്പോഴത്തേക്ക് കുറെ ചെറിയ ചെറിയ അരുവികളുണ്ട്. അരുവികളെല്ലാം കടന്നാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ലതായിട്ട് ഇപ്പം കോടമഞ്ഞ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആകാശത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു സൈഡ് മൊത്തം കോടമഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ വരുന്ന വഴി മൊത്തം എന്ന് പറഞ്ഞാൽ നമ്മൾ കാണിച്ചിട്ടുണ്ട് ഈ കാട് വഴിയെല്ലാം കയറി വരുന്നത്. ഒരു വലിയൊരു ത്രില്ല് തന്നെ. നമുക്കിനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാനുള്ള ഈ 2 കിലോമീറ്റർ കുറച്ച് സ്പീഡപ്പ് ആക്കിയാലേ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് അവിടെ ചെല്ലുമ്പോഴത്തേനെ ഫൂട്ടേജ് നമുക്ക് നിങ്ങളെ കാണിക്കാൻ ഒക്കത്തില്ല. കാരണം അവിടുത്തെ വ്യൂ വെള്ളച്ചാട്ടവും മരത്തിൻ്റെ ഇടയ്ക്കൂടെയൊക്കെയാണ് പോകേണ്ടത്. ഇപ്പം ഇരുട്ടായി കഴിഞ്ഞാൽ നമ്മുടേതിൻ്റെ അതിൻ്റേതായുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആ ചെറിയ അതുകൊണ്ട് വെള്ളം വീഴുന്നതാണ് നമുക്ക് പോകേണ്ട ഡെസ്റ്റിനേഷൻ. ഇനിയും കിടക്കുന്നേ ഉള്ളൂ. ഒരു സൈഡ് മൊത്തവും പാറ. നല്ല തെറ്റലുണ്ട് കേട്ടോ. സൂക്ഷിച്ച് പോയേ പറ്റൂ, ഇല്ലെങ്കിൽ മൂടടിച്ച് ഇവിടെ കിടക്കും. ആ കുട കണ്ടോ, ഒരു സൈഡിൽ കുടമഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നാണ്ട അടുത്ത ഉറവയിലോട്ട് നമ്മൾ ഒരു അടുത്ത വെള്ളത്തിലോട്ട് ഇറങ്ങി. ഫുൾ ഇത് നടക്കുന്നെന്ന് പറയുന്നത് നമ്മൾ പാറയിൽ കൂടാണ് നടക്കുന്നത്. നമ്മൾ അയ്യോന്റെ കാലും മുള്ളുകൊണ്ട് ചെറിയ ചെറിയ കമ്പും കാലും കഷ്ണങ്ങളൊക്കെ കിടപ്പുണ്ട്. ഒരു കയറ്റം ഉണ്ടെങ്കിൽ ഒരു ഇറക്കോ തീർച്ചയായിട്ടുണ്ട്. അപ്പൊ ആ കയറ്റോ ആ ഇറക്കോ എല്ലാം നമ്മളിപ്പോ കയറിക്കൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി നമ്മൾ ഇത്തിരി നേരം ഒരു 20% ഉള്ളു കാട് കയറുന്നത്. അത് കഴിഞ്ഞാൽ മൊത്തം ഇതേപോലെ ഈ പാറയുടെ മണ്ടയ്ക്ക് കൂടെ നടന്ന് നടന്ന് നമ്മുടെ ഡെസ്റ്റിനേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. നിങ്ങൾ വരുമ്പോൾ ശ്രദ്ധിച്ച് വേണം വരാൻ. പാറ തെറ്റിക്കിടക്കുവാണ്, ഇപ്പം മഴയാണ്, അതുകൊണ്ട് ശ്രദ്ധിച്ചൊക്കെ വരിക. ജി നമുക്കിപ്പം കയറാൻ നേരത്ത് മാസ്ക് ഒന്നും വെക്കാൻ പറ്റത്തില്ല, ഭയങ്കരമായിട്ട് അണയ്ക്കും. എനിക്ക് പറ്റത്തില്ല സത്യമായിട്ട്. ഞാൻ ഇത്രയേറെ മാസ്ക് വെച്ചതാണ്. പിന്നെ ഊരിയതിന് കാരണം എന്ന് പറഞ്ഞാൽ അണപ്പ് തുടങ്ങി ഭയങ്കരമായിട്ട് അണയ്ക്ക്. വീണോ? പാറയുടെ ക്വാളിറ്റി ചെക്കിങ് കഴിഞ്ഞു. പാറപ്പുറത്തുള്ള ക്വാളിറ്റി ചെക്കിങ് ബോസേട്ടനാണ് ഇപ്പൊ കഴിഞ്ഞു. ഫ്രണ്ട്സ് നമ്മളിപ്പോ വന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4 മണി കഴിഞ്ഞിട്ടാണ്. പിന്നെ ഇപ്പൊ മഴ സീസണുമായതുകൊണ്ടാണ് ഇപ്പം അധികം ചൂടില്ലാത്ത ഈ കുന്നുംപുറത്ത് മൊട്ടക്കുന്നതാണ് ഇത്. ഇരുന്ന് വെന്ത് പൊള്ളത്തേ ഉള്ളൂ. ഇന്ന് എന്തോ ഭാഗ്യം. അപ്പം നിങ്ങൾ ഇങ്ങനത്തെ ക്ലൈമറ്റ് ഒക്കെ നോക്കി ഇറങ്ങുക. വൈകുന്നേരം സമയങ്ങളിൽ വന്നൊന്ന് നിൽക്കാൻ, അല്ലാതെ രാവിലെയും മാക്സിമം വേണ്ട. അടിപൊളിയാട്ടോ. നമുക്ക് ഇവിടെ തന്നെ ഇങ്ങനെ വരുമ്പോ നമ്മൾ കുറച്ച് നടക്കണം, ആ ഒരു ടാസ്കേ ഉള്ളൂ. നമ്മൾ ആ കുന്നുംപുറത്ത് നിന്ന് ഇറങ്ങി, പാറപ്പുറത്ത് നിന്ന് ഇറങ്ങി, ഇപ്പം തണ്ട അടുത്ത തിരിച്ച് കാട്ടിലോട്ട് കയറി. ഇനി തിരിച്ച് റിട്ടേൺ കാട് വഴി. നമ്മളൊന്നും ആയില്ല, ജസ്റ്റ് ഇവിടെ വന്നതേ ഉള്ളൂ. കണ്ടോ, ഇവിടെ തന്നെ നമുക്കൊരു അരുവിയുണ്ട്. നനയാൻ വേണ്ടി വന്നേക്കുന്നത്. ഞാൻ ഡ്രസ് എല്ലാം എടുത്തു. ഒരു അനുഭവം ഞങ്ങൾക്ക് കിട്ടി ഓൾറെഡി. നടന്നിട്ടും നടന്നിട്ടും തീരുന്നില്ലല്ലോ ബ്രോ. അതെ, മൂന്നൊന്നും അല്ലാട്ടോ അത്. ഇത് മൂന്നൊന്നും അല്ല, 2 കിലോമീറ്ററല്ലേ ഉള്ളൂ. നടന്നിട്ടും നടന്നിട്ടും അങ്ങോട്ട് തീരുന്നില്ല. കാർ ലോക്ക് ചെയ്തു. ഈ മലയുടെ അപ്പുറത്തു നിന്നാണ് നമ്മൾ വന്നത്. ഈ മല നമ്മൾ ഇത്രയേറെ ഇതിൻ്റെ ചുറ്റിനും കറങ്ങിയാണ് ഇവിടം വരെ വന്നത്. ഇനിയും കിടക്കുന്നേ ഉള്ളൂ മുന്നോട്ട്. ആടെ ഒരുത്ത പാതി വഴി എപ്പോഴത്തേക്കും ക്ഷീണിച്ച് ഇതുവാടേ. വാ വാ വാ, കം ഓൺ ഗയ്സ്, പോട പോട പോട. ത്രില്ല് ചെയ്യണ്ടേ അനുദൂറോ. ഇപ്പൊ കേട്ട ഈ കേക്ക് ഒച്ച അതിന്റെയാണോ? വെള്ളച്ചാട്ടത്തിന് ശബ്ദം കേൾക്കുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം നമ്മൾ ഉദ്ദേശിച്ച വെള്ളച്ചാട്ടത്തിന്. ഇത് ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം കൂടെ ഉണ്ട് താഴെ. ആ വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ടാണ് നമ്മൾ കേൾക്കുന്നത്. നമ്മൾ അത് പ്രതീക്ഷിച്ച് പോകണ്ട. നമുക്ക് ഇവിടെ ഇറങ്ങിയാൽ പോരാ, ഇനി മേളിലോട്ട് വലിയ ഇറങ്ങണം. മേളിലേക്ക് പോയാലേ ആ രസം. മേളിലോട്ട് പോകുന്ന അതിന്റെ രസം. ഇവിടെ ഒരു വെള്ളച്ചാട്ടം കൂടെ ഉണ്ട്. നമ്മൾ ഏറ്റവും ഇതിന്റെ ഡെഡ് എൻഡിലാണ് നമ്മൾ പോകുന്നത്. We'll be right back.
ട്രക്കിംഗ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എയർപോർട്ട് കയറുക, കാരണം ഇവിടെ കുറച്ച് അഡ്വഞ്ചർ കുറച്ച് റിസ്ക് ഉണ്ട്. അപ്പൊ അത് നിങ്ങളുടെ സേഫ്റ്റി ആയിരിക്കണം. അപ്പം ഇതിന്റെ ഡെഡ് എൻഡ് എന്ന് പറയുന്നത് മേളിലാണ്. ഞങ്ങൾ കുറച്ചു നേരം ഇവിടെ റിലാക്സ് ചെയ്ത് പതുക്കെയാണ് പോകുന്നത്. ഞങ്ങൾ പതുക്കെ സമയം എടുത്താണ് ഞങ്ങൾ കയറുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ ഇപ്പൊ ഇച്ചിരിയും കൂടെ ഇരുട്ടായാൽ ക്ഷമിക്കുക, കാരണം അവിടെ ചെല്ലുമ്പോഴത്തേന് എന്തായാലും കുറച്ച് വൈകും. ഞങ്ങൾ മാക്സിമം ടൈം എടുത്താണ് ഞങ്ങൾ ചെല്ലുന്നത്. അതുകൊണ്ട് അങ്ങ് കാണുന്നിടത്തു നിന്നാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തതാണ് ഈ മല കറങ്ങി നമ്മൾ ഇവിടം വരെ എത്തിയിരിക്കുന്നത്. ഗൈസ്, ഇതാണ് മൂന്നാമത്തെ വെള്ളച്ചാട്ടം. നമ്മൾ താഴെ നിന്ന് രണ്ടെണ്ണം കണ്ടു. അതിൻ്റെ വേറൊരു പ്രൈമറി സോഴ്സ് ആണ് ഇവിടെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതാണ് വലുത്. സൂക്ഷിക്കണം, പാറപ്പുറത്ത് തന്നെ ഇത്. നമ്മൾ ഇതുമായിട്ടില്ല, ഇനി ഇതിൻ്റെ നാലാമത്തെ മെയിൻ വെള്ളച്ചാട്ടത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെയാണ് നമുക്ക് ഇറങ്ങാൻ പറ്റും. ഇതൊക്കെ കുറച്ച് അഡ്വഞ്ചർ ആണ് ഇവിടെയൊക്കെ വരുന്നത്. കുറച്ച് സേഫ്റ്റി നിങ്ങൾ തന്നെ എടുത്തേ പറ്റൂ, കാരണം തെറ്റലുണ്ട്, പിന്നെ മരങ്ങളൊക്കെ വീണ് കിടപ്പുണ്ട്. നിങ്ങൾക്ക് എത്രമാത്രം കേൾക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇവിടെ വെള്ളച്ചാട്ടം ഇവിടെ നല്ല സൗണ്ടാണ്, വെള്ളം കുത്തനെ വീഴുന്നതിന്റെ സൗണ്ട് കാരണം. നല്ല ശക്തമായിട്ട് വെള്ളം വീഴുന്നതിന്റെ കാറ്റും ആ എർച്ചിലും അടിച്ചോണ്ടിരിക്കും. ആ സൗണ്ട് കേൾക്കുമെന്ന് അറിയത്തില്ല. ഇവിടെ നിന്ന് ഇനി വഴിയില്ല. നമ്മുടെ ദാണ്ട് എൻഡ് പോയിന്റ് ആണ്. ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് വഴിയല്ല, തീരുവാണ്. അവിടെ നിന്ന് ശക്തമായിട്ട് വീഴുന്ന വെള്ളമാണ്. ഒന്നാണ്ട് ഇപ്പം മഴ നിൽക്കുന്ന കാരണമാണ്, മഴ പെയ്തോണ്ടിരിക്കുന്ന സമയമാണ് ഇത്രയും വെള്ളം വീണോണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം സൗണ്ട് കേൾക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. അടിപൊളി സൗണ്ട് മാത്രമല്ല, ഞങ്ങൾ ഏതാണ്ട് ഇപ്പൊ ഫോണിൽ വെള്ളം വീണോണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എത്രമാത്രം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല.
സോ ഞങ്ങൾ ഇന്നലെ അവിടുന്ന് തിരിച്ചിങ്ങി താഴെ ഇറങ്ങി വന്നപ്പോഴത്തേന് കുറച്ച് ലേറ്റായി, സമയം നല്ലപോലെ ആയി. ഏകദേശം 3-3.5 kilometers അല്ലേ? അതെ, അവിടുന്ന് വഴി തെറ്റിയൊക്കെയാണ് ഞങ്ങൾ ഈ വന്നത്. കാരണം എന്ന് പറഞ്ഞാൽ രാത്രി ആയപ്പോഴത്തേന് ഇരുട്ട് കാരണം ഒന്നും കാണുന്നില്ല. എങ്ങോട്ടാ പോണ്ടിയെന്ന്? ബട്ട് ഞങ്ങളിങ്ങനെ തിരിച്ചെത്തി. അപ്പം വീട് ഞങ്ങൾ പിറ്റേ ദിവസമാണ് വീഡിയോ എടുക്കുന്നത്. ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുവാണെങ്കിൽ അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ആ കാട്ടിക്കൂടൊക്കെ 3 kilometers നടക്കുന്ന പാത്ത് അല്ലേ സിജോ? അതെ, നടക്കുന്ന പാത്ത്. നമ്മൾ അതൊരു അഡ്വഞ്ചർ ട്രിപ്പ് തന്നെ. കാരണം വഴി നമ്മൾ കാട്, അത് കഴിഞ്ഞിട്ട് മല, പിന്നെ അത് കഴിഞ്ഞ് വെള്ളം, അരുവി. ആ ഒരു റിപ്പീറ്റേഷനിലാണ് ഞങ്ങൾ നടന്നത്. അപ്പം നല്ലൊരു സ്പോട്ടായിരുന്നു. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ വിസിറ്റ് ചെയ്യുക. കുറച്ച് ടെൻഷൻ റിലീഫൊക്കെ ആകും, നമുക്ക് മനസ്സൊരു കാമൊക്കെ ആകും. നമ്മൾ ആ ഡെഡ് എൻഡിൽ പോയിട്ട് ആ ഒരു വലിയ വെള്ളച്ചാട്ടത്തിന് അവിടെ എത്തുമ്പോഴത്തേന് അതിൻ്റെ ഒരു ആ എന്താ പറയുന്ന ഭംഗി എന്ന് പറയുന്നത് അല്ലേ സിജോ? സൂപ്പറായിരുന്നു. പിന്നെ അത് മാത്രമല്ല, നമുക്കൊന്ന് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് പോയിരുത്. നിങ്ങൾ പോകുമ്പോഴോ? അപ്പം സി, നമ്മൾ മലയാളികളാണ്, വഴി നമുക്ക് തപ്പിപ്പിടിക്കാനുള്ളതേ ഉള്ളൂ. തപ്പിപ്പിടിക്കാന്നേ ഉള്ളൂ. പക്ഷെ എന്നാലും അങ്ങോട്ട് ആ എൻ്റെ വരെ പോവുകയാണെങ്കിൽ നമ്മുടെ കൂടെ 2-3 പേരുള്ളത് നല്ലതായിരിക്കും. അയ്യാ, നിങ്ങൾ ഫ്രണ്ട്സുമായിട്ടൊക്കെ പോവുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും. കാരണം ഒരാൾ ഹെൽപ്പ് ചെയ്യാനുണ്ട്. കാരണം ട്രക്ക് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് ആ സ്ഥലം. അപ്പം ഒരാൾ ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പം അതാണ് ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ആ സ്ഥലത്ത് പോകുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് താഴെ കമൻറ്റ് ബോക്സിലിടുക, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അയച്ചു തരിക നിങ്ങളുടെ എക്സ്പീരിയൻസ്. ഞങ്ങളുടെ ഒഫീഷ്യൽ അക്കൗണ്ട് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ജോഷ് ആൻഡ് സിജോ സനിയാ.